إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم.
لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب العرش الكريم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهنا أنت مقصودنا ورضاك مطلوبنا بسم الله الرحمن الرحيم اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات തഖബ്ബൽ അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹു അർഹമായ പ്രതിഫലം ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ വസിയ്യത്തുകൾ അറിയിച്ചിട്ടുണ്ട്. മനസ്സിലെ വിഷമങ്ങൾ മാറിക്കിട്ടാൻ, മകനിക്കു നല്ല ജോലി ലഭിക്കാൻ,
യൂട്രസിലെ മുഴ മാറി പെട്ടെന്ന് രോഗങ്ങൾക്ക് പൂർണ്ണ ശമനം കിട്ടാൻ, അങ്ങനെ തുടങ്ങി പല വിധേനയുള്ള വിസ അടിച്ചു കിട്ടാൻ, കച്ചവടത്തിൽ ബറക്കത്ത് ഉണ്ടാവാൻ, പ്രവാസ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാനൊക്കെ ധാരാളം ആളുകൾ ദുആ വസിയ്യത്തുകൾ അറിയിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധേനയും അല്ലാഹു സന്തോഷങ്ങളും റാഹത്തും ഐശ്വര്യങ്ങളും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രയാസങ്ങളൊക്കെ അല്ലാഹു മാറ്റിത്തരട്ടെ, വിഷമങ്ങളൊക്കെ അല്ലാഹു ദൂരീകരിക്കട്ടെ. എല്ലാവിധേനയും അല്ലാഹു സന്തോഷങ്ങൾ ജീവിതത്തിൽ നമുക്കെല്ലാം അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه في قرآن العظيم وما صليناه على النبي الكريم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة منا إلى حضرة روح نبينا وشفيعنا مصطفانا محمد صلى الله عليه وسلم. അർഹമർറാഹിമീനായ ലോകരക്ഷിതാവായ രാജാതിരാജനായ മലിക്കുൽ മുലൂക്കായ കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഈ മജ്ലിസിൽ വന്നു പോകുന്ന പോരായ്മകൾ പരിഹരിക്കണേ തമ്പുരാനെ. വിട്ടുപുറത്തു മാപ്പാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ, നാടിന്റെ നാനാ ദിക്കുകളിൽ ഇരുന്നു കൊണ്ട്, പല വീടുകളിൽ ഇരുന്നു കൊണ്ട് പരസ്പരം കാണാത്തവർ റഹ്മാനെ, പല വീടുകളിൽ ഇരുന്ന് പല ഉദ്ദേശങ്ങൾ മുമ്പിൽ മുൻനിർത്തിക്കൊണ്ട് അല്ലാഹുവേ ദുആ ഉൽ ഖർബ് പാരായണം ചെയ്യുന്നു റഹ്മാനെ. സ്വലവാത്തുകൾ ചൊല്ലുന്നു, നിന്നിലേക്ക് ഒരുമിച്ചിരുന്ന് ദുആ ചെയ്യുന്നു അല്ലാഹുവേ. എല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ റഹ്മാനെ ഞങ്ങളുടെ മജ്ലിസിലുള്ളവർ ഏറെയും മനപ്രയാസം കൊണ്ട്, ഒരുപാട് വിഷമങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റബ്ബേ. ദൂരീകരിക്കണേ അല്ലാഹ്. സന്തോഷങ്ങൾ ജീവിതത്തിൽ നൽകണേ അല്ലാഹ്. എല്ലാം റഹ്മാനെ നീ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദൂരീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, വിഷമങ്ങളെല്ലാം ദൂരീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, രോഗങ്ങൾക്ക് പൂർണ്ണമായ ശമനം നൽകണേ അല്ലാഹ്. രോഗങ്ങൾ കാരണമായി പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അവരുടെ രോഗങ്ങൾക്ക് പൂർണ്ണ ശിഫ കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പൂർണ്ണമായ ശിഫ കൊടുക്കണേ അല്ലാഹ്. അല്ലാഹ് തമ്പുരാനെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. എല്ലാ രോഗങ്ങൾക്കും പൂർണ്ണ ശമനം നൽകണേ അല്ലാഹ്. കച്ചവടങ്ങളിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാഹ്. തൊഴിലുകളിലെല്ലാം ബറക്കത്തും അഭിവൃദ്ധിയും നൽകണേ അല്ലാഹ്. പ്രയാസങ്ങളൊക്കെ മാറ്റണേ അല്ലാഹ്. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാഹ്. തൊഴിലില്ലാത്തവർക്ക് അനുയോജ്യമായ തൊഴിലുകൾ കൊടുക്കണേ റഹ്മാനെ. കടം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, പ്രയാസങ്ങൾ മാറ്റിക്കൊടുത്ത് പെട്ടെന്ന് ഹലാലായ സമ്പത്തുകൾ വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, വിവാഹപ്രായമെത്തി നിൽക്കുന്നവരുണ്ട്, അനുയോജ്യരായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. വിവാഹം ഉറപ്പിച്ചു വെച്ച് തീരുമാനിച്ചു വെച്ചിരിക്കുന്നവരുണ്ട്, ഡേറ്റ് കൺഫേം ആക്കിയവരുണ്ട് റബ്ബേ. അതെല്ലാം ഭംഗിയിലാക്കി സന്തോഷത്തിലാക്കി റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, എല്ലാ സന്തോഷങ്ങളും ജീവിതത്തിൽ നൽകണേ അല്ലാഹ്. എവിടെയും നീ പരാജയപ്പെടുത്തല്ല റഹ്മാനേ. എവിടെയും ഒരു മേഖലയിലും നീ പരാജയം നൽകല്ല അല്ലാഹ്. സന്തോഷിപ്പിക്കണേ അല്ലാഹ്. ഖൈറു നൽകണേ അല്ലാഹ്. ബറക്കത്ത് നൽകണേ അല്ലാഹ്.
ഞങ്ങളുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവർ ഓരോരുത്തർക്കും പല വിധേനയുള്ള ഉദ്ദേശങ്ങളുണ്ട്. ആ ഉദ്ദേശങ്ങൾ അറിയുന്നവൻ പറയാതെ തന്നെ നീയാണ് അറിയുന്നവൻ റബ്ബേ. എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർണ്ണമായും നീ സാധിപ്പിച്ചു കൊടുത്തവരെ സന്തോഷിപ്പിക്കണേ അല്ലാ. പ്രവാസികൾ ധാരാളമുണ്ട് റബ്ബേ, അവരുടെ തൊഴിലുകളിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ, വിഷമങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ, ദുരിതങ്ങളും വിഷമങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. ഒരുപാട് ആവശ്യങ്ങൾ നിന്നുടെ മുന്നിലേക്ക് വെക്കാനുണ്ട് അല്ലാഹുവേ. നിന്നിലേക്ക് പറയാതെ തന്നെ നീ അറിയുന്നവനും കേൾക്കുന്നവനും മനസ്സിലാക്കുന്നവനുമാണ്. ഞങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ എന്തെല്ലാം ഉണ്ടെന്ന് നീ കാണുന്നവനാണ് റബ്ബേ. എല്ലാം നീ റഹ്മാനെ ഏറ്റെടുത്ത് ഞങ്ങൾക്ക് ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരണേ അല്ലാ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി അഹ്ലിൽ ബൈത്തി സല്ലിം. സല്ലി അലാ ജമീഇൽ അംബിയാഇൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരുപാട് പ്രവാസികളായ സഹോദരന്മാർ മക്കളുടെ തൊഴിൽ ബറക്കത്ത് കിട്ടാനും അതുപോലെ തന്നെ ധാരാളം പ്രവാസികൾ ഭർത്താക്കന്മാരുടെ സഹോദരന്മാരുടെ ഒക്കെ തൊഴിലുകളിലുള്ള പ്രയാസങ്ങൾ മാറാൻ വേണ്ടി ഒരുപാട് ദുആ ചെയ്യാൻ എല്ലാവരും ഇൻഷാ അല്ലാഹ് അവർക്ക് അതിന്റെ ലിങ്കുകൾ നമ്മുടെ മജ്‌ലിസിന്റെ ലിങ്ക് പ്രവാസികൾക്ക് അയച്ചു കൊടുക്കണം. അവർ ഇൻഷാ അല്ലാഹ് മജ്‌ലിസിൽ പങ്കെടുക്കട്ടെ, അവരുടെ ഒഴിവു സമയങ്ങൾ അത് ചൊല്ലട്ടെ ഇൻഷാ അല്ലാഹ്. എന്നിട്ട് ദുആയിലൊക്കെ പങ്കെടുക്കട്ടെ. അല്ലാഹു അതിന് ഫലം നൽകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാഹു ഇതിന് പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.